ഫുഡെല്ലാം നല്ലതായിരുന്നു. ബീഫ് റിബ്സ് ഒരു കൈൻഡ് ഓഫ് ബിരിയാണി, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഡെലിഷ്യസ് ആയിട്ടുള്ള ഫുഡായിരുന്നു. പിന്നെ ബിരിയാണിയും അങ്ങനെ ഡെസേർട്സ് ഒക്കെ നല്ല സ്പ്രെഡായിരുന്നു കേട്ടോ. മെയിൻ പാർട്ട് എല്ലാ ഡിഷസും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഡെസേർട്സ് ഒക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാ ഡെസേർട്ടും ട്രൈ ചെയ്തു. മെയിൻ കോഴ്സ് ആയാലും സ്റ്റാർട്ടേഴ്സ് ആയാലും ഉപ്പിലിട്ട് വെച്ചത്, ജ്യൂസസ്, എവറിത്തിങ് വാസ് റിയലി നൈസ്. എല്ലാവരും ട്രൈ ചെയ്യാം. കഴിച്ചതിൽ ഇവരുടെ ബിരിയാണി മസ്റ്റ് ട്രൈ ആണ്. ഇവരുടെ ഒരു ടൊമാറ്റോ സൂപ്പുണ്ട്, ദാറ്റ്സ് റിയലി ഗുഡ്. പിന്നെ ഇവരുടെ സ്റ്റാർട്ടേഴ്സിൽ ഏലാഞ്ചി ഇലയപ്പം, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. വീണ്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യും എല്ലാവരും ഇവിടെ വരാനായിട്ട്.